അധ്യാപകർക്ക് മൊബൈലിൽ ഗൂഗിൾ ക്ലാസ് റൂം നിർമ്മിക്കാം, കുട്ടികളെ ചേർക്കാം. എങ്ങനെയാണ് മൊബൈലിൽ ഗൂഗിൾ ക്ലാസ് റൂം ഇൻസ്റ്റാൾ ചെയ്യുക എന്നും എങ്ങനെയാണ് ഗൂഗിൾ ക്ലാസ് നിർമ്മിക്കുക എന്നും കുട്ടികളെ എങ്ങനെയാണ് ഗ്രൂപ്പായി ഇൻവൈറ്റ് ചെയ്യുക എന്നും നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി മൊബൈൽ ഫോണിലുള്ള പ്ലേ സ്റ്റോർ തുറക്കുന്നു. പ്ലേ സ്റ്റോറിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോർ തുറന്നു വരും. ഏറ്റവും മുകളിലായി സെർച്ച് ഫോർ ആപ്സ് ആൻഡ് ഗെയിംസ് എന്ന ഭാഗത്ത് നമ്മൾ ഗൂഗിൾ ക്ലാസ് റൂം എന്ന് ടൈപ്പ് ചെയ്യുന്നു. ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവിടെ ഗൂഗിൾ ക്ലാസ് റൂം എന്ന് വരുന്നു. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യാം. ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ ക്ലാസ് റൂം മൊബൈലിൽ ഇൻസ്റ്റാൾ ആവും. ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ എന്ന് നമുക്ക് പച്ച നിറത്തിൽ ഇവിടെ കാണാം. ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു ഐക്കണോടുകൂടി നമ്മുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ക്ലാസ് റൂം ഇൻസ്റ്റാൾ ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി നമ്മുടെ മൊബൈലിൻ്റെ ഡെസ്ക്ടോപ്പിലായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഐക്കൺ കാണാം. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ജാലകമാണ് തുറന്നു വരിക. ആദ്യമായിട്ടാണ് ഗൂഗിൾ ക്ലാസ് റൂം ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിലാണ് ഇത്തരത്തിലുള്ളൊരു ഐക്കൺ വരിക. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഐ ഡി ഏത് അക്കൗണ്ട് ഉപയോഗിച്ചാണ് ആഡ് ചെയ്യേണ്ടത്. നിലവിലുള്ള അക്കൗണ്ടാണ് എങ്കിൽ ഇവിടെ ഇത് ഉപയോഗിക്കാം, പക്ഷേ നമുക്കിവിടെ പുതിയ ഒരു അക്കൗണ്ടാണ് ആഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്കിവിടെ ആഡ് അക്കൗണ്ട് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഓക്കെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. അതല്ല, മുമ്പ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് ഗൂഗിൾ ക്ലാസ് റൂം, മുമ്പ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് റൂം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലായിരിക്കും മൊബൈലിൽ തുറന്നു വരിക. ആ സമയത്ത് ഏറ്റവും മുകളിൽ കാണുന്ന ഈ അക്കൗണ്ട് ഐക്കൺ, ഗൂഗിൾ എൻ്റെ അക്കൗണ്ട് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മൊബൈലിൽ ഉള്ള എല്ലാ അക്കൗണ്ടുകളും ഇവിടെ തുറന്നു വരും. നമ്മൾ പുതിയൊരു അക്കൗണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ചേർക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ ആഡ് അനദർ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുന്നു. ആഡ് അനദർ അക്കൗണ്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈലിലെ പിൻ നമ്പർ ആവശ്യപ്പെടും, അത് നൽകേണ്ടി വരും. ജി സ്യൂട്ടിൻ്റെ സർക്കാർ നൽകിയിട്ടുള്ള ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് മൊബൈലിന് ഒരു പിൻ നമ്പർ ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു പാസ്വേഡ് പ്രൊട്ടക്ഷൻ ആവശ്യമാണ്, അല്ലെങ്കിൽ ഒരു പാറ്റേൺ, ഫിംഗർ പ്രിൻ്റ്, ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് ആവശ്യമാണ്. കുട്ടികളാണെങ്കിലും അധ്യാപകരാണെങ്കിലും ഇത് അത്യാവശ്യമാണ്. ഈ സ്ക്രീനിൽ നമ്മളിവിടെ ഇതിൻ്റെ പിന്ന്, ഇവിടെ ഈ മൊബൈലിൽ പിന്നാണ്, അത് നൽകി ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് ഇവിടെ ടൈപ്പ് ചെയ്യാൻ ആവശ്യപ്പെടും. ഇമെയിൽ ഓർ ഫോൺ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് നമുക്കറിയാം, TR@kiteschool.in എന്നാണ്. TR എന്ന് ചെറിയ അക്ഷരം ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പെൻ നമ്പർ ടൈപ്പ് ചെയ്യുക. @kiteschool.in എന്ന് ടൈപ്പ് ചെയ്യുക. താഴെ ഇവിടെ പെൻ നമ്പർ എന്ന ഭാഗത്ത്, TR നിങ്ങളുടെ പെൻ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഉദാഹരണം ഇവിടെ നൽകിയിട്ടുണ്ട്, TR 430-066@kiteschool.in. ഇവിടെ 430-066 എന്ന ഭാഗത്ത് നിങ്ങൾ നിങ്ങളുടെ പെൻ നമ്പർ നൽകുക. ഇനി താൽക്കാലികമായ പെൻ നമ്പർ ആണെങ്കിൽ അത് നൽകിയാലും മതി. ഇനി താഴെയുള്ള നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യാൻ പറയും. ഇവിടെ ഏറ്റവും മുകളിൽ TR 430-066@kiteschool.in എന്ന് വന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇവിടെ ഷോ പാസ്വേഡ് എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്, ഈ ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പാസ്വേഡ് നമുക്ക് കാണാം. ഇവിടെ പെൻ നമ്പർ @HS, എച്ചും എസും ക്യാപിറ്റൽ എന്ന രൂപത്തിലാണ് ഹൈസ്കൂളുകൾക്കുള്ള പാസ്വേഡ് നൽകിയിട്ടുള്ളത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പാസ്വേഡ് എന്താണോ അതിവിടെ ടൈപ്പ് ചെയ്യുക. ഇവിടെ താഴെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് നിങ്ങളുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ആക്സെപ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. അവിടെ നമ്മൾ ആക്സെപ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളോട് പുതുതായിട്ട് ഒരു പാസ്വേഡ് നമ്മളോട് ക്രിയേറ്റ് ചെയ്യാൻ പറയും. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പാസ്വേഡ് ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ വേണ്ടി വീണ്ടും ഒരു പാസ്വേഡ് കൂടി ടൈപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെയും നമുക്ക് ഇവിടെ ഷോ അറ്റ്ലീസ്റ്റ് 8 ക്യാരക്ടേഴ്സ് എന്ന് കാണാം. ഇവിടെയും നമുക്ക് ഷോ പാസ്വേഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ടൈപ്പ് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള പാസ്വേഡ് നിങ്ങൾ കൃത്യമായി എഴുതി വെക്കേണ്ടതാണ്. അപ്പോൾ ഏറ്റവും മുകളിൽ ഞാനിവിടെ എൻ്റെ പെൻ നമ്പർ #HS എന്നാണ് ടൈപ്പ് ചെയ്തിട്ടുള്ളത്. അതേ പാസ്വേഡ് തന്നെ താഴെയും കൺഫർമേഷന് വേണ്ടി അത് ടൈപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും ടേംസ് ആൻഡ് കണ്ടീഷൻസ് I agree എന്ന ഈ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മൾ ഗൂഗിൾ ക്ലാസ് റൂമിലേക്ക് വരുന്നു. ഗൂഗിൾ സർവീസസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഗൂഗിൾ ക്ലാസ് റൂമിലേക്ക് ഇവിടെ വരുന്നു. ഇപ്പോൾ ഏറ്റവും മുകളിലുള്ള ഈ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ ഐക്കണിൽ ഇപ്പോൾ M എന്ന് വന്നിട്ടുണ്ട്. പേരിൻ്റെ ആദ്യത്തെ അക്ഷരം അല്ലെങ്കിൽ ജിമെയിൽ അക്കൗണ്ടിൻ്റെ ആദ്യത്തെ അക്ഷരമായിരിക്കും അവിടെ വരിക. ഇനി ഇവിടെ ഇപ്പോൾ ഈ ഗൂഗിൾ ക്ലാസ് റൂമിൽ നമ്മൾ ഒരു ക്ലാസ്സും ഇതുവരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് എങ്ങനെയാണ് ഒരു പുതിയ ക്ലാസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുക എന്ന് നോക്കാം. അതിനുവേണ്ടി ഏറ്റവും താഴെ കാണുന്ന ഈ ക്രിയേറ്റ് ഓർ ജോയിൻ യുവർ ഫസ്റ്റ് ക്ലാസ് എന്ന്, അത് ഇവിടെ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ക്ലാസ് ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് എന്ന് യുവർ ഫസ്റ്റ് ക്ലാസ് എന്ന അർത്ഥത്തിൽ ഇവിടെ വന്നത്. ഇവിടെ ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ക്രിയേറ്റ് ക്ലാസ് അല്ലെങ്കിൽ ജോയിൻ ക്ലാസ് എന്നീ രണ്ട് മെനു നമുക്കിവിടെ പ്രത്യക്ഷപ്പെടും. ഇതിൽ നമുക്ക് ക്രിയേറ്റ് ക്ലാസ് എന്നതിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്.
ക്രിയേറ്റ് ക്ലാസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ക്ലാസ് ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ജാലകമാണ് തുറന്നു വരിക. ഇവിടെ സ്റ്റാൻഡേർഡ് 10A ICT ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി AMHSS തിരൂർക്കാട് എന്ന ക്ലാസ്സാണ് ഇവിടെ നിർമ്മിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഏറ്റവും മുകളിൽ ക്ലാസ് നെയിം എന്ന ഭാഗത്ത് സ്റ്റാൻഡേർഡ് 10A എന്ന് നമുക്ക് ടൈപ്പ് ചെയ്യാം. സ്റ്റാൻഡേർഡ് 10A 10-ാം ക്ലാസ് A ഡിവിഷനിലെ ഏത് ക്ലാസ്സാണ് ICT എന്നുകൂടി ഇവിടെ നൽകാം. അതിന് താഴെ സെക്ഷൻ എന്ന ഭാഗത്ത് നിങ്ങളുടെ സ്കൂളിൻ്റെ പേരാണ് നൽകേണ്ടത്. ഞാനിവിടെ AMHS തിരൂർക്കാട് എന്ന് നൽകി. റൂം എന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നമ്പർ ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ 1 എന്ന് ടൈപ്പ് ചെയ്തു. സബ്ജക്റ്റ് എന്ന ഭാഗത്ത് നമുക്ക് ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി എന്ന് ടൈപ്പ് ചെയ്യാം. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന ക്രിയേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഈ ക്ലാസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തു വരുന്നതായിട്ട് നമുക്ക് കാണാം. വീണ്ടും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ സ്റ്റാൻഡേർഡ് 10A ICT AMHS തിരൂർക്കാട് എന്ന് പറഞ്ഞ ഒരു ക്ലാസ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഇവിടെ കുട്ടികളെ ഇൻവൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ നമ്മളുള്ളത് സ്ട്രീം എന്ന ടാബിലാണ്. ഇവിടെ പ്യൂപ്പിൾ എന്ന ഈ താഴെ കാണുന്ന ഈ ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റാൻഡേർഡ് 10A ICT ടീച്ചേഴ്സ് എന്ന ഭാഗത്ത് നമ്മുടെ പേരിവിടെ കാണാം. അതിൻ്റെ താഴെ സ്റ്റുഡൻസ് എന്ന ഈ ഭാഗത്ത് നമുക്കിപ്പോൾ കുട്ടികളെയൊന്നും കാണാനില്ല. നമുക്ക് കുട്ടികളെ ഇൻവൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഉള്ള ഈ ഇൻവൈറ്റ് എന്ന ഈ ബട്ടണിലോ അതല്ലെങ്കിൽ ഇവിടെ ഈ ഇൻവൈറ്റ് എന്ന ഈ ഐക്കണിലോ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് കുട്ടികളെ ഇൻവൈറ്റ് ചെയ്യാം. ഇൻവൈറ്റ് സ്റ്റുഡൻ്റ് എന്ന ജാലകത്തിൽ നെയിം ഓർ ഇമെയിൽ എന്ന ഈ ഭാഗത്ത് നമുക്ക് കുട്ടികളുടെ ഗ്രൂപ്പ് മെയിൽ ഐ ഡിയാണ് ഇവിടെ നൽകേണ്ടത്. ഓരോ ക്ലാസ്സിനും ഗ്രൂപ്പ് മെയിൽ ഐ ഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് 180/67.10A എന്നാൽ 180/67 സ്കൂൾ കോഡുള്ള സ്കൂളിലെ 10A ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഗ്രൂപ്പ് മെയിൽ ഐ ഡിയാണിത്. അപ്പോൾ 180/67.10A@kiteschool.in എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ് റെസിപ്പിയൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിവിടെ താഴെ ഒരു ലിസ്റ്റ് പ്രത്യക്ഷപ്പെടും. ഈ ലിസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് വരും. അപ്പോൾ നിങ്ങളുടെ സ്കൂളിലെ ഏത് ഡിവിഷനിലെയും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ ഏത് സ്കൂളിലെയും കുട്ടികളെ ഇൻവൈറ്റ് ചെയ്യാൻ ഇത്തരത്തിൽ നമുക്കിത് ഉപയോഗപ്പെടുത്താം. ഇവിടെ ഹയർ സെക്കൻഡറി ആണെങ്കിൽ hschoolcode.division@kiteschool.in എന്ന ഫോർമാറ്റ് ആയിരിക്കും. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഇൻവൈറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഈ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളെയും നമ്മുടെ ഈ ക്ലാസ് റൂമിലേക്ക് ഇൻവൈറ്റ് ചെയ്യപ്പെടുന്നതാണ്. ഇൻവൈറ്റിംഗ് സ്റ്റുഡൻസ് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി സ്റ്റുഡൻസ് എന്ന ഈ ലിസ്റ്റിന് താഴെയായി നിങ്ങളുടെ ഈ ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളെയും നമുക്കിവിടെ ലിസ്റ്റ് ചെയ്ത് കാണാം. ഇവിടെ ഇൻവൈറ്റഡ് എന്നാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഏതെങ്കിലും കുട്ടികൾ ഇൻവിറ്റേഷൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ, നോക്കൂ ഇവിടെ ഈ കുട്ടി ഇൻവിറ്റേഷൻ സ്വീകരിച്ചായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതിന് നേരെയുള്ള ഇൻവൈറ്റഡ് എന്ന ഇത് അപ്രത്യക്ഷമാവും. അതിനർത്ഥം ഈ കുട്ടി ഈ ക്ലാസ് റൂമിൽ ജോയിൻ ചെയ്തു എന്നാണ്. ഇൻവൈറ്റഡ് എന്ന രൂപത്തിൽ എഴുതി കാണിക്കുന്നത് ക്ലാസ് റൂമിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുമാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന ടീച്ചേഴ്സ് എന്ന ടാബിന് നേരെയുള്ള ഈ ഇൻവൈറ്റ് ഐക്കൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ സ്കൂളിലുള്ള നിങ്ങളുടെ കോ ടീച്ചറെ, മറ്റൊരു ടീച്ചറെ നമുക്ക് ഇവിടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങളുടെ HM അല്ലെങ്കിൽ പ്രിൻസിപ്പാളെ നമുക്കിവിടെ നിങ്ങളുടെ കോ ടീച്ചറായിട്ട് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. അതിനുവേണ്ടി ഈ ഇൻവൈറ്റ് ടീച്ചർ എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്കൂളിലെ HMനെ അല്ലെങ്കിൽ പ്രിൻസിപ്പാളെയാണ് നമ്മൾ കോ ടീച്ചറായിട്ട് ആഡ് ചെയ്യുന്നതെങ്കിൽ അതിനുള്ള മെയിൽ ഐ ഡി admin_schoolcode@kiteschool.in എന്നാണ്. admin_schoolcode, അതായത് നിങ്ങളുടെ സ്കൂൾ കോഡ് @kiteschool.in എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കൂളിലെ HMനെ നമുക്കിവിടെ ഇൻവൈറ്റ് ചെയ്യാം. പ്രിൻസിപ്പൾ, ഹയർ സെക്കൻഡറിയിലെ പ്രിൻസിപ്പളെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നതെങ്കിൽ admin_hschoolcode@kiteschool.in എന്നാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഇൻവൈറ്റ് ഐക്കൺ ക്ലിക്ക് ചെയ്യുന്നു. ഒരു ടീച്ചറെയാണ് ഇൻവൈറ്റ് ചെയ്യേണ്ടത്. ടീച്ചറുടെ പെൻ നമ്പറാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ഞാനിവിടെ ഒരു ടീച്ചറുടെ പെൻ നമ്പർ ടൈപ്പ് ചെയ്തു. ടീച്ചറുടെ പെൻ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ TR@kiteschool.in എന്നാണ് ഏതൊരു ടീച്ചറുടെയും മെയിൽ ഐ ഡി. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ആഡ് റെസിപ്പിയൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ടീച്ചറുടെ മെയിൽ ഐ ഡി ഇവിടെ പ്രത്യക്ഷപ്പെടും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ മുകളിലേക്ക് വരും. ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ഇൻവൈറ്റ് ഐക്കൺ ഇവിടെ ആക്റ്റീവ് ആയിട്ടുണ്ടാവും. ഇൻവൈറ്റ് ഐക്കൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ടീച്ചറെ നമ്മൾ ഈ ക്ലാസ് റൂമിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ടീച്ചേഴ്സ് എന്ന ടാബിന് മുകളിൽ നമ്മുടെ പേരിന് പുറമെ നമ്മൾ ക്ഷണിച്ച, നമ്മൾ ഇൻവൈറ്റ് ചെയ്ത ആ ടീച്ചറുടെ പേര് കൂടി നമുക്കിവിടെ കാണാൻ കഴിയും.